Hi, welcome back to Kitchen Tales. I am squid in the preparation. One squid in butter garlic, second one Kerala style Tawa Grill. This clean strain squid. So, we use half kg butter garlic, half kg Tawa Grill. So, this head part we Kerala style Tawa Grill. So, we will squid pat dry. So, squid we will spread. ശേഷം ഒരു കിച്ചൺ ടവൽ കൊണ്ട് നന്നായിട്ട് പാറ്റ് ഡ്രൈ ചെയ്യുക. പാറ്റ് ഡ്രൈയിങ് സ്ക്വിഡിൻ്റെ ഏത് പ്രിപ്പറേഷൻ ആണെങ്കിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊരിക്കലും മിസ് ചെയ്യരുത്. ദെൻ ഇത് റിങ്സ് ആയിട്ട് കട്ട് ചെയ്യുക. ഒരു മീഡിയം തിക്നെസ്സിൽ വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഹാഫ് കെ ജി നമ്മൾ സ്ക്വിഡ് തവ ഗ്രില്ലിനും ഹാഫ് കെ ജി ബട്ടർ ഗാർലിക്കിനും. അപ്പം തവ ഗ്രില്ലിൻ്റെ കൂടെ നമുക്ക് ഈ സ്ക്വിഡിൻ്റെ ഹെഡ്സ് ആഡ് ചെയ്യാം. ബട്ടർ ഗാർലിക്കിന് എപ്പോഴും ഇതുപോലെ റിങ്സ് ആയിട്ട് കട്ട് ചെയ്താണ് യൂസ് ചെയ്യേണ്ടത്. സോ ഫസ്റ്റ് നമുക്ക് സ്ക്വിഡ് തവ ഗ്രില്ല് റെഡിയാക്കാം. തവ ഗ്രില്ലിൻ്റെ മാരിനേഷന് വേണ്ടി ചെറിയൊരു പീസ് ജിഞ്ചർ, ഒരു 10 to 12 ഗാർലിക്, Kashmiri chili powder. Kashmiri chili powder തന്നെ ഇതിന് യൂസ് ചെയ്യണം. ബിക്കോസ് കളർ എപ്പോഴും ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ കാശ്മീരി ചില്ലി തന്നെ യൂസ് ചെയ്യണം. ആൻഡ് കുറച്ച് കോക്കനട്ട് ഓയിൽ. ഇത് എക്സ്ട്രാ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ടാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത്. ആൻഡ് ഒരു 1/4 ടീസ്പൂൺ സോൾട്ട്, ഒരു 1/2 ടീസ്പൂൺ ലൈം ജ്യൂസ്. ഇത്രയും നമുക്ക് ഒരു ഫൈൻ പേസ്റ്റ് ആയിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. സ്ക്വിഡ് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. 30 മിനിറ്റ്സോളം അത് മാരിനേറ്റ് ചെയ്തിരിക്കണം. എക്സ്ട്രാ സ്പൈസി വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചില്ലി പൗഡർ, സ്പൈസി ചില്ലി പൗഡർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഞാനിവിടെ കാസ്റ്റ് അയണിൻ്റെ പാനാണ് ഇത് ഗ്രില്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. പാൻ നന്നായി ചൂടായതിനു ശേഷം കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. തവ ഗ്രില്ലിന് എപ്പോഴും കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്താൽ മതി. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പാൻ എപ്പോഴും നല്ല ചൂടായതിനു ശേഷമേ സ്ക്വിഡ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. പാൻ ഇപ്പം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സ്ക്വിഡ് ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് റിങ്സിന് ആഡ് ചെയ്യാം. ടു മിനിറ്റ്സിൽ കൂടുതൽ കുക്ക് ചെയ്താൽ സ്ക്വിഡ് എപ്പോഴും റബ്ബറി ആയി പോകും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. ആൻഡ് കണ്ടിന്യൂസ്ലി സ്റ്റിർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ച് ഇടാം. അപ്പോൾ ഇനി ബട്ടർ ഗാർലിക് സ്ക്വിഡ് നമുക്ക് റെഡിയാക്കാം. സെയിം തിങ് ഇതുപോലെ കാസ്റ്റ് അയണിൻ്റെ പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് കുക്കിംഗ് ഒലിവ് ഓയിൽ ആഡ് ചെയ്യുക. നെക്സ്റ്റ് ബട്ടർ ആഡ് ചെയ്യുക. ബട്ടർ ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഒലിവ് ഓയിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് ബട്ടർ പെട്ടെന്ന് ബേൺ ചെയ്യാതെ ഇരിക്കാനായിട്ടാണ്. ഒലിവ് ഓയിൽ ചൂടായതിന് ശേഷം
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബട്ടർ ആഡ് ചെയ്യുക. Then minced garlic. ഗാർലിക്ക് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഒരു ഗാർലിക് ഒന്ന് സോഫ്റ്റൻ ആയാൽ മതി, ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് സ്ക്വിഡ് ബാച്ചസ് ആയിട്ട് ആഡ് ചെയ്യാം. സ്ക്വിഡ് ആഡ് ചെയ്യുന്നതിനേക്കാളും തൊട്ട് മുമ്പ് ഒന്ന് ഫ്ലെയിം ഹൈയിൽ വെക്കുക. ആൻഡ് കണ്ടിന്യൂസ്ലി സ്റ്റിർ ചെയ്ത് 2 minutes കുക്ക് ചെയ്യാം. ആൻഡ് ദെൻ സെക്കൻഡ് ബാച്ചസ് ഇട്ട് കുറച്ച് ലൈമും സോൾട്ടും ആഡ് ചെയ്ത് നന്നായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിർ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ആൻഡ് അഗെയിൻ കുറച്ച് ബട്ടറും കൂടി സെയിം പാനിലോട്ട് ആഡ് ചെയ്ത് മിൻസ് ഗാർലിക്കും ആഡ് ചെയ്ത്, ഇത് ഗാർണിഷിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഗാർലിക് സോഫ്റ്റൻ ആകുമ്പോൾ എഗെയിൻ നമ്മൾ കുക്ക് ചെയ്ത് സ്ക്വിഡിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്യാം. ദെൻ ഇനി പ്ലേറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് കേരള സ്റ്റൈൽ സ്ക്വിഡ് പ്ലേറ്റ് ചെയ്യാം. Again garnish with curry leaves. And then butter garlic squid. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ലൈം ജ്യൂസും പൗഡേർഡ് റോക്ക് സോൾട്ടും ക്രഷ് പെപ്പറും പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും സോഫ്റ്റൻ ചെയ്ത ഗാർലിക്ക് വീണ്ടും ആഡ് ചെയ്യാം. പിന്നെ മിൻസ് പാർസ്ലി വെച്ച് ഗാർണിഷ് ചെയ്യാം. കേരള സ്റ്റൈൽ തവ ഗ്രിൽ സ്ക്വിഡും ബട്ടർ ഗാർലിക് സ്ക്വിഡും റെഡി ആയിട്ടുണ്ട്.